ज्योतिकुमार चामकल नाम वन के बी गणेश कुमार एम एल ऑफी सैक्टरी नड़ी आक्रमित केस माप साक्षिये स्वाधीनु क्यों अल बेकल पोलिस इन को ऋपट अब पोलिस वेरदे कमचा तेव अकमीटलो पोलिस मंजुष यानी चर्चा पकड़ा ई नी आक्रमित केसुम चर्चा पकड़ा याद आक्रमित केसो अलग इन विचारण को जड्जिमेंट संबंधी आ भागते या कड़ा आग्रह अब विषयवल या तांगोड़ इवे ए मिल विषय संस्थान और जनप्रतिनिधि जनप्रतिनिधि पी ए इतम निरंतर कक्षी चेर ईर के अद्हम सोलार केस अगर कुछ राष्ट्रीय सोलार केस नेरते गणेश कुमार कहव तेलाना अद्हे अदी संसा श्री महेश पर या कड़ा अद कहव अद मेखल तेलाना नाम कहानी विशांश कड़ा आग्रह याद इन पर निर्बंध महेश निर्बंधमेंत्र चल पर ऐसी या विषय पदेश इवे वाक विवाद वाकं केस वाकंकोलपातक्रम केसुमी बंधप सी बी अन्वे आस इे प्रदीप कुमार अंतम ई सरिता केसुमी बंद इे प्रदीप इं नड़िये आक्रमित केस साक्षिये साक्षिये माप साक्षि आने संरक्षा वे एम एल पी एल एम एल पी एंजाड़े पेयुमात्र अद्हम पल कल अड्रस अब दुरूह यात्रा वाले व्यक्त अद्हम इवती मूद इवती रेजाड़ी रूम अवड़े ऑटो सचारू ईपर ज्वल वाच चलू अवे माप साक्षी अम्मावन गिरीश आदेशोड़ शेषकार अथवा ई माप साक्षि अवे निपूं बोध्यमुपयू अब बंधपेल विवर विशदी शेषं अद फोणी गिरीशि फोणी अभी माप साक्षी अम्मावें फोणी ते माप साक्षी अम्मये विरुद्ध पेड़ कोटय चंगनाशे वागतानर ताम काड़ी केसुमी बंधप भीषण मूल मारी ताम ऐसी अवे संसा इनपत इवे और फोन तमिनाटे ओरा अर रत्नसामी अमिनाटे कुटारे अल्ड पेरी और सीमें आ सीम उपयोग वी आईपर माप साक्षी बंधु इतने वाले कृत्यम ई के प्रकट में वन अपे इद्हम काजंगा ताम हॉटल चुन ई वाच चुन आर रूप ऐर रूपये वाच वांग इंपीस विच्चे या वाच वांगाना काजंगा कोल पत्नापुर एम एल गणेश कुमार एम एल पी ए इवे ट्रेन काजंगाड़ी तामसु ईपर स्थल प्रत्येक स्थल आ कड़ी वाच वांगू पिटे अवड़ी कोड़ फ्लैट कैंरी कोचिल ऐर आर मूटी इवे रूपये फ्लैट टिकटेड़को कोचि कुरे समय चलव अद मांगी वरू अब वाच वांगा वे फ्लैट विड़े कासरगोड वाच वांगू कदमान अंपे अदी बंधप ई सीमेद ई रत्नसामी चौदह रत्नसामी बंधप मुतुपांडियन चौदह प्रदीप वह विश्वास अंपर मनोज चौदह एवरे कृत्य प्रदीप कुमार के बी गणेश कुमार एम एल ऑफीस सैक्टरी आय प्रदीप कुमार गूढ़ालोचन पकड़ूल कॉलिस्ट कोचि चेर योग अल नड़िये आक्रमित केस प्रति अल प्रति अभिभाषक पकड़ूल प्रदीप कुमार गूढ़ालोचन पकड़ू अाग प्रदीप कुमार व्यक्त अवयुन अंपलो कोड़ कोचि फ्लैटू वाच मेड़े पर नाम विश्वसू अंपे इति अोटी इतना फ्लैट को अद्हम पुनलूर
സാക്ഷികളെ സ്വാധീനിക്കുന്നതിന് പ്രതികളും സഹായികളും അപ്പോൾ ഇത്തരത്തിൽ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തതിന്റെ ചാർജ്, അതായത് ട്രാവൽ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അതിന്റെ പൈസ അടച്ചിട്ടുള്ളത് ഈ ഒമ്പതാം മാസമാണ്, ഒന്നാം മാസമാണ് പോയിട്ടുള്ളത്, ഇതൊക്കെ എല്ലാ തെളിവുകളും ഒന്നിന് പുറകെ ഒന്നായിട്ട് ഈ പ്രദീപിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം അവിടെ ചെന്നതും ഹോട്ടലിൽ താമസിച്ചപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള ലൈസൻസിന്റെ പകർപ്പും ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ പ്രദീപിന്റെ ഇടപെടൽ എന്തിനു വേണ്ടിയായിരുന്നു? പ്രദീപ് ഒരിക്കലും ഇതിൽ ഇടപെടില്ല, ഇതിനകത്ത് ഒരു സംശയവും വേണ്ട. ഇതിനകത്ത് നമ്മളിപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിലെ ശിവശങ്കർ മുഖ്യമന്ത്രിക്ക് ശിവശങ്കർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഗണേഷ് കുമാറിന് ഈ പ്രദീപ് കുമാർ എന്ന് പറയുന്ന ആൾ. ഒരു സംശയവും വേണ്ട, ഗണേഷ് കുമാറിന്റെ അനുവാദമില്ലാതെ ഈ പ്രദീപ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും ഇടപെടില്ല. ഇതിന്റെ ആർക്ക് വേണ്ടി പ്രദീപ് ഇടപെടണം? ഗണേഷ് കുമാർ പറഞ്ഞിട്ടാണ് ഇടപെട്ടിരിക്കുന്നത്. അതെനിക്കറിയില്ല, ഗണേഷ് കുമാറിനെ വിളിച്ച് ചോദിക്കണമെന്നേ. ഗണേഷ് കുമാറിലേക്ക് ഈ അന്വേഷണം പോയാൽ മാത്രമേ ഇതിനെ സംബന്ധിച്ചുള്ള വ്യക്തതകൾ പുറത്തു വരുള്ളൂ. അദ്ദേഹത്തിന്റെ കഴിവൊക്കെ ഞാൻ, ശ്രീ മഹേഷ്, എനിക്കൊരു സംശയവുമില്ല അദ്ദേഹത്തിന്റെ കഴിവിനെ സംബന്ധിച്ച്. പക്ഷേ ഈ വിഷയത്തിൽ ഗണേഷ് കുമാറിന് അവിടെയുള്ള ബന്ധം എന്ന് പറയുന്നത് മഹേഷ് പറഞ്ഞ അദ്ദേഹത്തിന് വിശ്വാസമുള്ള ഒരാളുമായിട്ടുള്ള ബന്ധമാണ്, അതായത് ദിലീപുമായിട്ടുള്ള ബന്ധമേ ഉള്ളൂ. ഞാൻ അതിലേക്ക് കടക്കേണ്ടതില്ലോ, അതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾ പറയും. ഞാൻ പറഞ്ഞത് ഞാൻ ഇതിന്റെ രാഷ്ട്രീയ വശം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ അതിന്റെ മറ്റ് കേസിന്റെ മെറിറ്റ്സിലേക്ക് കടക്കാനേ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗണേഷ് കുമാറിന്റെ അറിവില്ലാതെ, സമ്മതമില്ലാതെ, അനുവാദമില്ലാതെ ഇത്തരത്തിൽ പ്രദീപ് കുമാർ പോകില്ല. പ്രദീപ് കുമാർ പോയിരിക്കുന്നത് ഗണേഷ് കുമാറിന്റെ അറിവോടുകൂടി തന്നെയാണ്. ഗണേഷ് കുമാറിനോടൊപ്പം, പ്രദീപ് കുമാറിനോടൊപ്പം നിൽക്കുന്ന സ്ഥിരം കക്ഷികൾ തന്നെയാണ് ഇതിനകത്ത് പല സ്ഥലത്തും പ്രതികളായി വന്ന്, ഇതിനെ കൂട്ടുകക്ഷികളായി വന്നിട്ടുള്ളത്. അവരെ കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഈ മാപ്പ് സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് ഗണേഷ് കുമാറിന്റെ അനുവാദത്തോടുകൂടി, അനുമതിയോടുകൂടി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് പ്രദീപ് ഇടപെട്ടിട്ടുള്ളത്. ഒരു സംശയവുമുണ്ട്, ഇതിനെ സംബന്ധിച്ച് ഗണേഷ് കുമാറിലേക്ക് തന്നെ ഈ അന്വേഷണം പോകേണ്ടതായിട്ട് വരും. ഗണേഷ് കുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ. ശരി.